കപ്പ് സിറപ്പുകൾ നിയന്ത്രിക്കുന്നതിനുള്ള പുതിയ കരട് വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്രം. വിൽപ്പനയ്ക്ക് കടുത്ത നിയന്ത്രണമുണ്ടാകും. മധ്യപ്രദേശിലെ വ്യാജ ചുമമരുന്ന് മരണവുമായി ബന്ധപ്പെട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നത്. വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളായിരിക്കും ഉണ്ടാകുക? കാരണം കുറേ കുഞ്ഞുങ്ങൾ മരണാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു ഈ വ്യാജ മരുന്നിന്റെ നിർമ്മാണം. അപ്പോൾ അത്തരത്തിൽ അത് ബാൻ ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്കാണ് കടക്കേണ്ടത്. നിയന്ത്രണം ഏർപ്പെടുത്തുക മാത്രമല്ല ചെയ്യേണ്ടത്, അതൊരു പ്രതിവിധിയല്ല, അത് നിരോധിക്കുക എന്നുള്ള നടപടി തന്നെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ നിലവിൽ നിയന്ത്രണം വരുത്തിയിരിക്കുന്നു. എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് ഈ ചുമമരുന്ന് വിൽപ്പനയ്ക്ക്? വിനീഷ, കപ്പ് സിറപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള കരട് വിജ്ഞാപനമാണ് നിലവിൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഡ്രഗ്സ് റൂൾ പ്രകാരം ഷെഡ്യൂൾ കെ ലിസ്റ്റിൽ സിറപ്പ് രൂപത്തിൽ വരുന്ന മരുന്നുകൾ നിരോധിക്കുക എന്ന തലത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ 30 ദിവസത്തിനകം അഭിപ്രായം അറിയിക്കാൻ സമയമുണ്ടാകും എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സിറപ്പ് രൂപത്തിലുള്ള മരുന്നുകളെ ഇത്തരത്തിൽ ഷെഡ്യൂളിൽ നിന്നും മാറ്റുമ്പോൾ അത് പിന്നീട് ഇത്തരത്തിൽ ഈ ടാബ്ലറ്റുകൾ വിൽക്കുന്നത് പോലെ ഈ കപ്പ് സിറപ്പുകൾ എളുപ്പത്തിൽ വിൽക്കാൻ കഴിയുകയില്ല. കടുത്ത നിയന്ത്രണമായിരിക്കും കപ്പ് സിറപ്പിന്റെ കാര്യത്തിൽ ഉണ്ടാവുക എന്നൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ മധ്യപ്രദേശിൽ 20ഓളം കുട്ടികളാണ് കപ്പ് സിറപ്പ് കഴിച്ച് മരിച്ചത്. എന്തായാലും അതിന് പിന്നാലെ ചില നടപടികൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. പ്രത്യേകിച്ച് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കോ ജലദോഷത്തിനോ കപ്പ് സിറപ്പ് നൽകരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചത്. ഇതിനു പുറമെ ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്നും രജിസ്റ്റർ സൂക്ഷിക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഈ ഒരു കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് പുതിയ നിയന്ത്രണം കൂടി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ബിനിഷ. ശരി വിഷ്ണു, ഏതായാലും കപ്പ് സിറപ്പുകളുടെ വിൽപ്പനയിൽ നിയന്ത്രണം കൊണ്ടുവരികയാണ്. അതിനായുള്ള കരട് വിജ്ഞാപനമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.